ജസാക്കില്ല. سكين تعبان. هذا سكين من امريكا؟ ماما كلام سكين تعبان. هذا ماله؟ اي شو؟ فخار. فخار. فخار മലബാരി കുടുക്ക കുടുക്ക كركة കുടുക്ക കുറുക്ക കുറുക്കനല്ല കുടുക്ക കുടുക്ക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തെരി കാഴ്ച. കുടുക്കയിലാണ് തെരി കാച്ചുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു 5-6 ഗ്ലാസ് വെള്ളം. ഇതിലേക്ക് നമുക്കൊരു പാൽ ഒഴിച്ചു കൊടുക്കണം. This is പാൽ, ഹലീബ്. മലയാളം പാൽ. ഇവിടെ നമ്മളെ തെരി കാച്ചത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് അറബികളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പാല് ചൂടായി വരുന്നുണ്ട്. ഇതിൽ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 4 കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കാം കുടുക്കത്തേരി. ഫിക്കീം ജസാക്കല്ലാഹ് ഖൈർ. ജസാക്കില്ല. سكين تعبان. هذا سكين من امريكا؟ ماما كلام سكين تعبان. عندك سويت ولا سويت حلاوه. How come sweet with onion? ايوه شوف انت بعدين شوف بعدين نسوي نفس Onion is sweet. ايه بكره انا يبيعها ബിയ അത് നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ല ഉള്ളി മുറിച്ചിട്ട് കൊടുക്കണം. ഇത് പാലിൻ്റെ കൂടെ തന്നെ വേകണം ഉള്ളി. തെരി കാച്ചാല് മുമ്പ് നമുക്ക് നബിദിനത്തിനെല്ലാം കിട്ടല്. ഇപ്പോൾ ഒന്നും ഇല്ല. ഇപ്പോൾ നല്ല മറ്റേ സൺഡോപ്പ് ജ്യൂസെല്ലാം ഇപ്പോൾ ഇപ്പോഴത്തെ എല്ലാം പോയി. അങ്ങനെ നമ്മുടെ സുബേർക്കാക്ക് ഒരു പൂതി തെരി കാച്ച് കുടിക്കാൻ പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. തെരി കാച്ച് പണ്ടെല്ലാം ഇപ്പൊ കിട്ടലുണ്ടായിരുന്നു, ഇപ്പൊ കിട്ടുന്നില്ല. മുമ്പ് കണ്ണോക്കിനുണ്ടാവും തെരി. മദർസയിൽ പഠിക്കുമ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ല, രാത്രി തെരി കാച്ചുകൊണ്ടിരുന്നു. أنا بدوق ഇപ്പം ബിരിയാണിയാ. برياني. You make biryani? كله فيه داخل يوتيوب. بيرياني، chicken fry, لقيمات. أولنا we don't know how to make lukaimat. You don't have English writing? നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. هذا ماله؟ أي شو؟ فخار. فخار. മലബാരി കുടുക്ക كركة കുടുക്ക കുറുക്ക കുറുക്കനല്ല കുടുക്ക കുടുക്ക. صعب دمك. ماما سيستر. هذا سيستر ماما. لا زيادة اسكت ترى ماما كله يسكت. هذا سنسي ماما كبير سيستر. اوكي ماما. انت تقول الحمد لله. هذا ماما الحمد لله. منو علم انت؟ هذا الله سيستر كلها. انت شو سيستر؟ حمدا لله شكرا لله صل على النبي صل على النبي خير الأنام خير البرية صل على النبي خير الأنام خير البرية صل على النبي حمدا لله شكرا لله صل على النبي صل على النبي خير الأنام خير البرية صل على النبي خير الأنام خير البرية صل على النبي
مثل ما شاء الله صوتك وايد حلو. احنا صوتنا حلو. ايوه انت صوتك حلو احنا صوتنا لا. لا ما في مشكلة. انا صوتي حلو انت. പാട് മക്കളെ. انا شو في اونيون. ايوه في اونيون. كيف سويت سوي الصبر. صبر يا ما في عمى انا ما اشتري. يلا انا عشان بكره نبيع نفس. بيع. نبيع والله الناقص. ചൂട് മഴ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് തരി ഇട്ട് കൊടുക്കണം. തരി അധികം ഇടരുത്, വളരെ ശ്രദ്ധിച്ചിടണം. അധികം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉപ്മാവ് പോലെ ആയി പോകും. അതുകൊണ്ട് വളരെ കുറച്ച് ഇട്ട് നോക്കി ഞാനിപ്പോൾ ഒരു കയ്യിലിട്ടിട്ടുണ്ട്. واحد. بس انا هذا سبون انا ما في واحد ثاني سبون يعني 2 سبون نورمال سبون. തരി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തരി ഞാനിങ്ങനെ ഇടാൻ നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. നമ്മളിപ്പോൾ ഒരു അരക്കുടുക്ക ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ തിക്ക് നോക്കിയിട്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. മൂന്ന് കൈ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 കൈ മതിയാവും തോന്നും. ഇതിങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കട്ടി കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് റവയുടെ പ്രത്യേകത. അങ്ങനെ ഇത് കുടിക്കാൻ വേണ്ടി കുറച്ച് അറബികളൊക്കെ ഇവിടെ കാത്തിക്കുന്നുണ്ട്. ഒരു വീഡിയോയിൽ വന്നിട്ടില്ലാന്നേ ഉള്ളൂ. അവരോട് സംസാര സൗണ്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തെരുകാച്ചി കുടിക്കാൻ വളരെ ആവേശത്തിൽ കാത്തിരിക്കുന്ന കുറച്ച് അറബികളുണ്ട് ഇവിടെ. തെരുകാച്ച ഏകദേശം തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ ആണോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ചെറിയൊരു പണിയും കൂടിയുണ്ട്. ഇതിലേക്ക് നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കാച്ചി വയ്ക്കാനുണ്ട്. അപ്പം ഇതിലേക്ക് ഒരു 2 സ്പൂൺ RKG വെച്ച് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ ഉള്ളി നമുക്ക് പൊരിച്ചിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊടി മുടി പിടിക്കണേ. ايوه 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 ഇത് നല്ലോണം പൊരിയട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നല്ല ചെറിയകൂടി മത്സരമല്ല. അങ്ങനെ അണ്ടിപ്പരിപ്പ് എല്ലാം മുരിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. എല്ലാം മുരിഞ്ഞ് റെഡിയായി. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടി നല്ല മണടിക്കും. ഏലക്കായ് പൊടി. തെരികാച്ച് റെഡി.
അണ്ടിപ്പരിപ്പെല്ലാം കിട്ടുന്നില്ലേ? അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പാടുണ്ട് ഓരോന്നും തരാം. ഇവർക്കങ്ങ് കുടിച്ചില്ല കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ലൈക്ക് ഷെയർ എല്ലാം കൂടി ഒന്ന് അമർത്തി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.